ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ടി ചിക്കൻ നന്നായി കഴുകി വൃത്തിക്ക് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും കുത്തിച്ചതച്ചതുണ്ട്, മുളകും മല്ലിയും ചിക്കൻ മസാലയൊക്കെ വറുത്ത് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ നമ്മൾ തക്കാളിയും ഉള്ളിയും നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മസാലകളെല്ലാം എടുത്തിട്ട് ഉപ്പും അത് എല്ലാം തിരുമ്പി പിടിച്ച് ചിക്കൻ വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് തൂവി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ മസാലകളെല്ലാം തേച്ച് കൊടുത്ത് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ തക്കാളിയും ഉള്ളിയും വഴറ്റിയെടുത്തതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുക. എല്ലാം കുറേശ്ശെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്ക് വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ചിക്കൻ കറി കേട്ടത്. വേഗം അപ്പോൾ നമ്മളെ ചിക്കൻ അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് കുക്കറിൽ വേവിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ മസാലകളെല്ലാം അതിലേക്ക് ചേർന്നും കൊണ്ട് കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഒരു ചീഞ്ചട്ടി എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഇതായതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കുത്തിച്ചതച്ച് കുറച്ച് ബാക്കിയുണ്ട്. പിന്നെ കുറച്ച് ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ എണ്ണയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളി അരിഞ്ഞു വിട്ടതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയും കൂടി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അതൊന്ന് മൂത്ത് വരുന്ന വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അത് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അങ്ങനെ കരിഞ്ഞു പോവുള്ളൂ. അപ്പം അത് ഇളക്കി കൊടുത്തിട്ടേ ഇരിക്കണം. ഇതിങ്ങനെ എണ്ണയിലിട്ട് മൂപ്പിക്കുമ്പോൾ ഇഞ്ചിൻ്റെയും ആ വെളുത്തുള്ളിൻ്റെയും ഉള്ളിൻ്റെയൊക്കെ ഒരു മണം, നല്ലൊരു മണം തന്നെ കേട്ടോ. അപ്പം ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി കറിവേപ്പിൻ്റെ ഇല മല്ലിയില എല്ലാം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ ചിക്കൻ, ഇത് നമുക്കതിലേക്ക് ഇട്ടു. ജസ്റ്റ് ഒന്ന് ഇതിലിട്ടിട്ട് ഒന്ന് തീയിലൊന്ന് വെക്കണമെന്നുള്ളൂ. ചിക്കനെല്ലാം വെന്തതായതൊക്കെയാണ്. നമ്മൾ ജസ്റ്റ് ഒരു എണ്ണയിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ചിക്കൻ കറി ഇതിൽ ഇടുന്നുള്ളൂ. അപ്പോൾ നമുക്കെല്ലാം ചിക്കനും കൂടി ഇട്ടിട്ട് കുറച്ചങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അതിൽ അങ്ങോട്ട് കുറച്ച് നേരം നിന്നാൽ അതിൻ്റെ ഒരു ഇതൊക്കെ ടേസ്റ്റ് അങ്ങനെ ചിക്കൻ ഇരുന്നിരുന്ന് ആവിയിൽ വേദനായത് അതിൻ്റെ ഒരു ഇത് ടേസ്റ്റ് വേറെ കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.